മുറവും ഉൾപ്പെടെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും വിൽപ്പനയ്ക്കെത്തിയിരുന്ന മുക്കൂട്ടുതറ ഞായർ ചന്തയുടെ പ്രവർത്തനം നിശ്ചലമായിട്ട് ഒന്നര വർഷം. ഹോം ഗ്രോൺ ബയോടെക്, എക്സോട്ടിക് ഫ്രൂട്ട്സ്, എക്സൈറ്റിംഗ് ഫ്യൂച്ചർ. കൊട്ടയും വട്ടയും മുറവും ഉൾപ്പെടെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും വിൽപ്പനയ്ക്ക് എത്തിയിരുന്ന മുക്കൂട്ടുതറ ഞായർ ചന്തയുടെ പ്രവർത്തനം നിശ്ചലമായിട്ട് ഒന്നര വർഷം പിന്നിടുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും എത്തുന്ന വിവിധ വിഭാഗം കച്ചവടക്കാരുടെ ഒത്തൊരുമിക്കലാണ് ഇങ്ങനെ മാസങ്ങളായി മുടങ്ങിയിരിക്കുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും പുലർച്ചെ 3 ആരംഭിക്കുന്ന ഞായർ ചന്ത രാത്രി 7 വരെ ഉണ്ടാകും. പഴമക്കാർ പറയും പോലെ അച്ഛനും അമ്മയും അല്ലാത്ത എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുമായിരുന്നു. മുക്കൂട്ടുതറ ഇടകടത്തി റോഡിന്റെ ഇരുവശങ്ങളിലും എരുമേലി പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മാർക്കറ്റ് സ്ഥലത്തുമാണ് ഞായർ ചന്ത പ്രവർത്തിച്ചിരുന്നത്. വട്ടി, കൊട്ട, മുറം, എരുമേലി, പമ്പാവലി റോഡിലെ മുക്കൂട്ടുതറ ജംഗ്ഷനിലുമായിരുന്നു. വനത്തിൽ നിന്നും വേണ്ടത്ര അളവിൽ ഈറ്റയും മറ്റും ലഭിക്കാതെ വന്നതോടെ ഇതിന്റെ കച്ചവടം നേരത്തെ തന്നെ നിലച്ചിരുന്നു. ഞായർ ചന്തയുടെ പ്രവർത്തനം നിലച്ചതോടെ നൂറുകണക്കിന് ആളുകളുടെ ജീവിതം തന്നെ വഴിമുട്ടിയ അവസ്ഥയാണ്. ഈ നാടിന്റെ വാണിജ്യ പരമ്പര കൂടിയാണ്. 1960 ആരംഭിച്ച മുക്കൂട്ടുതറ ഞായർ ചന്ത 6 പതിറ്റാണ്ടിലേറെ കാലമായി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. കോവിഡിന്റെ വരവോടെ ഇതിന്റെ പ്രവർത്തനവും സ്തംഭിച്ച നിലയിലായി. ചെറുവള്ളി ഇരിക്കാട്ട് ചന്ത ഇല്ലാതായതോടെയാണ് മുക്കൂട്ടുതറ ഞായർ ചന്തയ്ക്ക് തുടക്കം കുറിക്കുന്നത്. വിവിധ ഇനം പച്ചക്കറികൾ, കായൽ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ തരം മീനുകൾ, നെല്ലിക്ക, മാങ്ങ, വിവിധ ഇനം വാക്കത്തികൾ, പിച്ചാത്തികൾ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, വിവിധ ഇനം പർപ്പടകം, പലചരക്ക് സാധനങ്ങൾ, മുണ്ടുകൾ, കൈലികൾ, റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, ഉണക്ക മത്സ്യങ്ങൾ, വെറ്റില, പാക്ക്, ചുണ്ണാമ്പ്, പുകയില തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത ഇനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്കെത്തുന്നുണ്ട്. കോവിഡിന്റെ വ്യാപനം മൂലമാണ് മാർക്കറ്റിന്റെ പ്രവർത്തനം നിലച്ചതെന്നും കോവിഡിന്റെ ഭീതി മാറിക്കഴിഞ്ഞാൽ ചന്തയുടെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ ജോർജ്ജുകുട്ടി പറഞ്ഞു. ചന്ത നിർത്തിയത് കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാലമായിട്ട് പിന്നെ എല്ലാം ശനിയും ഞായറും ഒക്കെ ലോക്ക്ഡൗണുമാണ്. എന്നാലും ചെറിയ തോതിലൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അത് 10 പഴക്കമുള്ള മാർക്കറ്റാണ്. ആ മാർക്കറ്റ് നിലനിർത്തി പോകണം എന്നാണ് പഞ്ചായത്തിൻ്റെ താല്പര്യം. അതുകൊണ്ട് തന്നെ കോവിഡിൻ്റെ ഒരു ഭീതി കുറഞ്ഞു കഴിയുമ്പോൾ അത് നന്നായി പുനരാവിഷ്കരിച്ച് കൊണ്ടുവരണമെന്നാണ് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിന് മേലുള്ള എല്ലാ നടപടിക്രമങ്ങളും ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. നിർദ്ദിഷ്ട വില്ലേജ് പഞ്ചായത്ത് ആസ്ഥാനമായ മുക്കൂട്ടുതറ ടൗണിൽ ആധുനിക രീതിയിലുള്ള മാർക്കറ്റും ടാക്സി സ്റ്റാൻഡും ബസ് സ്റ്റാൻഡും ഒക്കെ നിർമ്മിക്കുവാനുള്ള പദ്ധതിക്ക് നടപടി സ്വീകരിച്ചിട്ടുള്ളതായി എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ ജോർജ്ജുകുട്ടി പറഞ്ഞു. ഇപ്പോൾ മാർക്കറ്റ് മാത്രം പോരാ, മാർക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്, പഞ്ചായത്തിൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതും ഈ പറഞ്ഞതുപോലെ 100 പഴക്കമുള്ളതാണ്. അതിനകത്ത് നമുക്ക് ധൈര്യത്തോടെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി ഇപ്പം നിലവിലുണ്ട്. അതാണ് നമ്മുടെ പ്രഥമ പരിഗണനയിലുള്ളത്. അപ്പം പഞ്ചായത്തിന് ഫണ്ട് കുറവാണ്. നമ്മളൊരു വലിയ ബിൽഡിംഗ് പണിയണമെങ്കിൽ ഒരു 3-4 സ്ട്രക്ചറോടുകൂടി കാര്യങ്ങൾ ചെയ്തു പോകണമെങ്കിൽ നല്ല പണം ആവശ്യമുണ്ട്. അപ്പം വിവിധ ഏജൻസികളുമായി കണക്ട് ചെയ്തുകൊണ്ട് ആ ഫണ്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് നല്ല രീതിയിൽ ഒരു കെട്ടിടം പണിയണമെന്നാണ്, ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനായിട്ട് ഇപ്പോൾ നമ്മൾ പറയും മുക്കൂട്ടുതറ ഒരു ടാക്സി സ്റ്റാൻഡോ ബസ് വേയോ ഒന്നുമില്ലാത്തൊരു സ്ഥിതിയുണ്ട്. അപ്പം ബസ് സ്റ്റാൻഡ് വന്നില്ലെങ്കിൽ പോലും കുറച്ച് സമയമൊക്കെ ഓരോ വണ്ടി വന്ന് വെയിറ്റ് ചെയ്യുന്നൊരു സ്ഥിതിയുള്ളൂ. അതുകൊണ്ടൊരു ബസ് വേ എങ്ങനെ നമുക്ക് ഉണ്ടാവണം എന്നുള്ള താല്പര്യം പഞ്ചായത്തിന് ആദ്യം മുതലൊക്കെ ഉണ്ട്. ഏത് ഭരണസമിതി വന്നാലും അങ്ങനെ ഒരു താല്പര്യമൊക്കെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ₹10 മുതൽ ₹200 വരെ വിലയിൽ വീട്ടിലേക്ക് ആവശ്യമായ എന്തും വാങ്ങാൻ മെഗാ ലാഭമേള കാഞ്ഞിരപ്പള്ളി. തുണിത്തരങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി 10,000+ ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ. വിലക്കുറവും ഗുണനിലവാരവും ഇനി ഒന്നിച്ചു നേടൂ മെഗാ ലാഭമേള. പഴയ സീമാസ് ബിൽഡിംഗ്, പേട്ട ജംഗ്ഷൻ, കാഞ്ഞിരപ്പള്ളി.